നമസ്കാരം. ഞാൻ ഇന്ന് ചൊല്ലുവാൻ പോകുന്നത് സുഭാഷ് ചേർത്തലയുടെ അമ്മ എന്ന കവിതയാണ്. അമ്മ. മക്കളായ നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീയൂഴിയിൽ. അച്ഛൻ മറഞ്ഞൊരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നു നാലു പേർക്കും. നാളൂഴി മണ്ണും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞുപോയി. അച്ഛൻ്റെ ആത്മാവുറങ്ങുന്ന മണ്ണിന് നന്ദിത്തിരികൾ തുറന്നതില്ല. ഉള്ളം തുളുമ്പുന്ന ഓർമ്മകൾ നോവിൻ്റെ ആഴം പെറുക്കി ചിതയരിച്ചു. ദുഷകൂനം പോലെ അമ്മയെ കണ്ടൊരാ മക്കൾ നടന്നു മറാന്നതും നോക്കി നെഞ്ചു പൊളിഞ്ഞമ്മ നീറിന്നു. ചെല്ല കഥകൾ നുകർന്ന് രസിച്ചൊരാ പേരറ്റിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പം ഒന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായ അമ്മൂമ്മനൊന്നു നിൽക്കേ വിങ്ങി നുറുങ്ങി കുഞ്ഞിൻ മരം. നിന്മല ബാല്യമേ നിന്നിൽ പക നട്ടൊരച്ഛനും അമ്മയും എന്തു നേടി. മക്കളെ ഓർക്കുക തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂടുന്ന താപമായി തീരും ഈ മാതൃശാപം. ആരോ വിലയിട്ടൊരാ നാലു കെട്ടിൻ്റെ നോവു പോലമ്മ പകച്ചു നിന്നു. പോകാനിടമില്ല എന്നൊരു ദുഃഖമല്ല അമ്മ തന്നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾ കയോടി തളർന്നൊരാ അച്ഛൻ്റെ രൂപമാണമ്മയിൽ വന്നു പൊതിഞ്ഞതപ്പോൾ. അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നായമ്മ ഉള്ളം തപിച്ചു കൊതിച്ചുപോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എന്തേക്കിടാങ്ങൾ മറന്നുപോയി. നേരമില്ലമ്മയെ നോക്കുവാനെന്നല്ല മക്കളും ഒന്നായി പറഞ്ഞെങ്കിലും നാൽവരിൽ ആരെങ്കിലും വന്നു കൈപിടി ചൊപ്പം നടക്കുമെന്നാശിച്ചുപോയി. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊര അച്ഛൻ്റെ ഓർമ്മയിൽ അമ്മ പിടഞ്ഞുയിടെ കൈപിടിച്ചാലോ നടത്തിയ അമ്മയെ ശരണാലയത്തിൻ കവാടം വരെ. ഏകയാൽ തീർന്നു അമ്മ തന്നെഞ്ചിൽ തീർന്നണയുന്ന ഒരു വട്ടമെങ്കിലും പോരുമോ മക്കളെ ഈ വഴിയിൽ. പ്രതിക്രിയയായി വന്നു കൂട്ടിയാലും തീരുമോ മക്കളെ നിങ്ങളെ പോറ്റിയ പെറ്റവയറിൻ്റെ തീരാക്കടം. പെറ്റവയറിൻ്റെ തീരാക്കടം. നന്ദി.